നിങ്ങളുടെ അടുത്ത് പറയാൻ വന്നേക്കുന്നത് എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു ദിവസത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ ദിവസത്തെക്കുറിച്ച് പറയാൻ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതും അനുഭവിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുമെന്നുള്ളതിലൊരു തർക്കവുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് നേരിട്ട ഒരു പ്രശ്നത്തെ, വളരെ ഭീകരമായൊരു പ്രശ്നത്തെ നിങ്ങളുടെ മുന്നിൽ പറയാണ്. ഇപ്പോൾ ഞാനത് പറയുമ്പോൾ കുറച്ച് ലാഘവത്വമുണ്ട്. കാരണം ആ ഒരു പേടി എൻ്റെ മനസ്സിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ഞാനത് കാണിക്കാം. ആ കാഴ്ചയും പിന്നെ ഞാൻ അപ്പോൾ അനുഭവിച്ചത്, അപ്പോൾ അത് വീഡിയോ എടുത്തായിരുന്നു. പെട്ടെന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു, ഹൗസ് ഓണറെയൊക്കെ അറിയിക്കാനായിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വന്നത് എന്നും മനസ്സിലായി. അപ്പം ഞാനൊക്കെ ഇത് കൂതറ വേഷത്തിലാണ് എന്ന് വെച്ചാൽ അയ്യോ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്കത് കാണാം. ഇന്നലെ ഒരു 10:30 മണി കഴിഞ്ഞപ്പോൾ പെരുമഴ പെയ്യുന്നുണ്ടായിരുന്നു. പൊടുന്നനെ ഇരച്ച് വെള്ളം ഞങ്ങളുടെ വീടിനകത്തേക്ക് കയറി. ഞാൻ താമസിക്കുന്ന വാടക വീടാണേ. വാടക വീടിൻ്റെ അകത്തേക്ക് ഒരുപാട് സാധനങ്ങൾ തറയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നനഞ്ഞ് കുതിർന്നു. നമ്മൾ ആകെ പേടിച്ചു പോയി. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ. സത്യം പറയാമല്ലോ, ഓരോന്നും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയുമല്ലോ, ഇതൊരു വല്ലാത്ത അനുഭവമായിരുന്നേ. ഞാനങ്ങ് അന്തം വിട്ടുപോയി. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതെ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മുടെ പ്രളയ സമയത്ത് ഓരോ വീട്ടിലും നമുക്ക് ഇങ്ങനെ വെള്ളം കയറി അനുഭവിച്ചത്. ഈ വെള്ളം ഇരച്ച് കയറിയതാണ്. ആ സമയത്ത് പറ്റാവുന്ന കണക്ക് വീഡിയോ എടുത്തതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വീഡിയോ എടുത്തത് വീട്ടിലുള്ള മറ്റുള്ളവരെയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയൊക്കെ എടുത്തതാണ്. അപ്പോൾ എന്നിട്ട് ഇതൊരു വീഡിയോ ആയി ചെയ്യാമെന്ന് വിചാരിച്ചു. ചെരുപ്പൊക്കെ കറങ്ങി നടക്കുകയാണ്. ബാഗൊക്കെ, ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ വലിച്ചിങ്ങനെ നടന്നു. നമ്മൾ അച്ചാർ ഐറ്റംസൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ നല്ല പൊക്കമുള്ള സ്ഥലത്താണ് വെച്ചേക്കുന്നത്. ആ ഭാഗത്തോട്ട് ഭാഗ്യത്തിന് വെള്ളം പോയിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള എല്ലാം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അമ്മച്ചിയൊക്കെ അന്തം വിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വെള്ളം കാരണം വയ്യ. അമ്മച്ചിയുടെയൊക്കെ കാലിലൊക്കെ വെള്ളമായി, അങ്ങനെയൊക്കെ ആയി. ഞാനങ്ങ് സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ ചേച്ചിയും മാമിയും വന്നു. അപ്പോൾ അവരും അമ്മയും 3 പേരും പുറത്തെ ജോലിക്ക് പുറത്തുനിന്ന് ആൾക്കാർ, ഹൗസ് ഓണർ ആളിനെ വിട്ടു ചെയ്തു. അകത്ത് ചെല്ലി നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കുകയാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തത്. ഇതേപോലെ ഇരുന്ന അവസ്ഥകളിൽ നിന്നൊക്കെയാണ് നമ്മളത് ഇങ്ങനെ എല്ലാം വൃത്തിയാക്കിയെടുത്ത ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ NYMITRAയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട്, ഈ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്, ഇനിയും വരുമോ എന്നൊന്നും അറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പേടിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ ബാധിക്കും ഇത്. നമുക്ക് ഓടി ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ അച്ചാറൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഹൈജീനിക് ആയിരിക്കണം, വെള്ളം വരാൻ പാടില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കൊന്നും പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യനെയും ഓരോ ഇടങ്ങളിലേക്ക് ഇതുപോലെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ എടുത്ത കാഴ്ചകളൊക്കെ ഇങ്ങനെ നിങ്ങളെ കാണിച്ചു പോവുകയാണ്. നിങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെയൊക്കെ പറയാനുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു പോവുകയാണ്. അതിനിടയ്ക്ക് നന്നായിട്ട് വൃത്തിയായി കഴുകി എല്ലാം റെഡിയായി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. സ്റ്റെയറിലോട്ട് കയറ്റി വെച്ചു. നമ്മുടെ പാക്കിംഗ് മെറ്റീരിയലൊക്കെ ഇരുന്നതൊക്കെ അങ്ങനെയൊക്കെ കയറ്റിയൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതൊരു അവസ്ഥയാണ്. ഈ അവസ്ഥയെ നമ്മൾ ഓവർകം ചെയ്യണം. എങ്കിലും ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം. അതുകൊണ്ടാണ് ഞാനിത് പറയാതിരിക്കുന്നത്. അപ്പം ഞാൻ പറയാനെടുത്ത കുറച്ച് വീഡിയോ എടുത്തോളൂ. കുറച്ചും കൂടി നിങ്ങളുടെ അടുത്ത് ഇരുന്ന് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത്. നമ്മൾ 2018 പ്രളയ സമയത്താണ് നമ്മൾ NYMITRA ആരംഭിക്കുന്നത് തന്നെ. ജനുവരിയിൽ ആരംഭിച്ച് ജൂണിൽ ആദ്യ പ്രളയം വന്നു. പക്ഷേ അന്ന് നമുക്ക് ഒരുപാട് രൂപയുടെ നഷ്ടം ഉണ്ടായി കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നശിച്ചു പോയി. എങ്കിലും നമ്മളെ ഇങ്ങോട്ടത്തെ അധികം ബാധിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളത് അറിഞ്ഞില്ല. വീട്ടിലൊന്നും വെള്ളം കയറിയില്ല. പക്ഷെ എൻ്റെ ഒരുപാട് കൂട്ടുകാർക്കൊക്കെ വെള്ളം കയറി ഒരു വിഷമത്തിലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ അവരെ ആലോചിച്ചു ഇത്തരത്തിലായിരുന്നല്ലോ എൻ്റെ വിഷമം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരു സംരംഭം നടത്തുന്ന ഒരാളെന്ന നിലയിൽ ഓടി നമുക്ക് ഇറങ്ങിപ്പോകാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് പിന്നെ വീൽ ചെയറിലിരിക്കുന്ന ഒരാളെന്ന നിലയിലുള്ള ഒരു അസ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ ഇങ്ങനെ ബാധിച്ചു. അപ്പോൾ നമുക്ക്
പെട്ടെന്ന് നമ്മളെ ബാധിക്കുന്ന ഇങ്ങനെ ഒരു പ്രശ്നത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാട്ടോ. ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ നമ്മളിത് പ്രതീക്ഷിക്കണം. ഇങ്ങനെ ഒരു പ്രതിസന്ധിയെ നമ്മൾ പ്രതീക്ഷിക്കണമെന്നാണ്. എനിക്ക് പ്രതിസന്ധികളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതലെന്ന് പറയുന്നത്. ഒന്ന് മാറുമ്പോൾ ഒന്ന് നമുക്കിങ്ങനെ വന്നു പോകൊണ്ടേയിരിക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ. പക്ഷെ നമ്മൾ പിന്നെയും ഓടിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ ജനിച്ചു പോയി, ഇനി ജീവിക്കണം. ഭയങ്കര സാറ്റിസ്ഫാക്ഷനൊന്നും നമുക്ക് ഉണ്ടായെന്ന് വരില്ല. എല്ലാവർക്കും അങ്ങനെയൊന്നും ഉണ്ടായെന്നൊന്നും വരില്ല. പക്ഷേ സത്യം പറയാമല്ലോ, ഇന്നലത്തെ ആ അവസ്ഥയിൽ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വരുന്നു, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. അങ്ങനെ ഒരു സങ്കടം മനസ്സിൽ വന്നു. പിന്നെ എൻ്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു. അത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടോ? നമ്മൾ മൊത്തവും ഇവിടെ ഇങ്ങനെ വെള്ളം കയറി നമ്മൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. എന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ അനുഭവമായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാവും, വെള്ളം കയറും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. ഞാൻ എൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നത്. ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഒരു വൃത്തിയാക്കിയാണ് മാമിയും ചേച്ചിയും കൂടെ അമ്മച്ചിയും എല്ലാവരും കൂടെ ഒരുപാട് എൻ്റെ കൈയൊക്കെ കഴുകി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചെന്ന് പിടിച്ചാണ്. അപ്പോൾ കഴുകി ആൾക്കാർ വന്ന് പുറമൊക്കെ വൃത്തിയാക്കി തന്നിട്ട് പോയി. അപ്പോൾ അങ്ങനെയാണ് ഹൗസ് ഓണറിൻ്റെ ആൾക്കാർ വന്ന് പുറമൊക്കെ വൃത്തിയാക്കി വന്നു. പുറം സ്ഥലമൊക്കെ ഇനി വെള്ളം വരുമല്ലോ എന്നൊന്നും അറിയത്തില്ല. ഇത് താഴ്ന്ന പ്രദേശം ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു വെള്ളം കയറിയതെന്ന് വിചാരിക്കുന്നു. ഇനി വരാതിരിക്കട്ടെ, പ്രാർത്ഥിക്കണം എല്ലാവരും. അപ്പോൾ ഇത് കാണിക്കുന്നത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയും നമുക്ക് പോകണമായിരുന്നു, ഇങ്ങനൊരവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോകണമായിരുന്നു എന്ന് മനസ്സിലാക്കി തരാനാണ്. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന്. അപ്പം വെള്ളം കയറിയാൽ ഇതായിരുന്നു അവസ്ഥയെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, പ്രാർത്ഥിക്കണം, എല്ലാവരും കൂടെ ഉണ്ടാവണം. സ്നേഹം.